Hi students, so today we are going to learn about biasing MOSFET amplifiers. In last class we have studied what? The basics of MOSFET amplifiers. അതായത് ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചത്? ഒരു വോൾട്ടേജ് ആംപ്ലിഫയർ ആയിട്ട് നമുക്ക് മോസ്ഫെറ്റിനെ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ഏത് റീജിയൻ ഓഫ് ഓപ്പറേഷനിലായിരിക്കും മോസ്ഫെറ്റിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്? സാച്ചുറേഷനിലായിരിക്കും. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു BJTs ആണെങ്കിൽ BJT കറണ്ട് ആംപ്ലിഫയർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഏത് റീജിയനിലാണ്? ആക്റ്റീവ് റീജിയനിലാണ് കറണ്ട് ആംപ്ലിഫയർ ആയിട്ട് ആക്ട് ചെയ്യുന്നത്. In the case of MOSFET, it will be acting as a voltage amplifier in which region? Saturation region. Okay, so let's see how we will bias this MOSFET amplifiers. Okay, so why we are biasing a MOSFET circuit എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തിനാണ് നമ്മൾ MOSFET സർക്യൂട്ടിനെ ബയാസ് ചെയ്യുന്നത്? നമ്മൾ ബയാസ് ചെയ്യുന്നത് അതിന് ഒരു ലീനിയർ ആംപ്ലിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്നതിനായിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു മോസ്ഫെറ്റ് സാച്ചുറേഷൻ റീജിയനിലാണ് നമ്മൾ എന്തായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത്? ഒരു വോൾട്ടേജ് ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, സോ ലുക്ക് അറ്റ് ദി വോൾട്ടേജ് ട്രാൻസ്ഫർ ക്യാരക്ടറിസ്റ്റിക്സ് which is given in this figure. Okay, so see what is voltage transfer characteristics? Input വോൾട്ടേജും ഔട്ട്പുട്ട് വോൾട്ടേജും തമ്മിലുള്ള ക്യാരക്ടറിസ്റ്റിക്സിനെയാണ് വോൾട്ടേജ് ട്രാൻസ്ഫർ ക്യാരക്ടറിസ്റ്റിക്സ് അഥവാ VTC എന്ന് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ ഇൻപുട്ട് വോൾട്ടേജ് VGSും ഔട്ട്പുട്ട് വോൾട്ടേജ് VDSും തമ്മിലുള്ള ക്യാരക്ടറിസ്റ്റിക്സിനെയാണ് വി ആർ ഡിനോട്ടിങ് as what? വോൾട്ടേജ് ട്രാൻസ്ഫർ ക്യാരക്ടറിസ്റ്റിക്സ്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു VDD അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ, അതായത് സ്റ്റാർട്ടിങ് തൊട്ട് A വരെ കട്ട് ഓഫ് റീജിയൻ ആയിരിക്കും. A to B, ഈ ഗ്രാഫിൽ A to B എന്ന് പറയുന്നതായിരിക്കും സാച്ചുറേഷൻ റീജിയൻ, B to C എന്ന് പറയുന്നതായിരിക്കും ലീനിയർ ഓപ്പറേഷൻ റീജിയൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ സെഗ്മെൻറ്റ്, അതായത് AB എന്ന് പറയുന്ന സാച്ചുറേഷൻ റീജിയനിലുള്ള ആ ഒരു സെഗ്മെൻറ്റ് ABയിലാണ് നമ്മൾ ഈ ലീനിയർ ആംപ്ലിഫിക്കേഷൻ അച്ചീവ് ചെയ്യാനായിട്ട് പോകുന്നത്. And for that purpose, we are taking the bias point in that segment AB. AB എന്ന് പറയുന്ന സെഗ്മെൻറ്റിലാണ്. അതൊരു ഓൾമോസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ മാതിരി ഇല്ലേ? ഇറ്റ് ഇസ് നോട്ട് എ സ്ട്രെയിറ്റ് ലൈൻ ബട്ട് ഇറ്റ് ഇസ് നിയർലി എ സ്ട്രെയിറ്റ് ലൈൻ. അവിടെയാണ് നമ്മൾ ലീനിയർ ആംപ്ലിഫിക്കേഷൻ അച്ചീവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ ആ AB എന്ന് പറയുന്ന സെഗ്മെൻറ്റിലാണ് നമ്മുടെ ബയാസ് പോയിൻറ്റ് അഥവാ ഓപ്പറേറ്റിംഗ് പോയിൻറ്റ് ഓർ ക്യുസൻറ്റ് പോയിൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ആൻഡ് ഇറ്റ് ഈസ് ഡിനോട്ടഡ് ബൈ ദ ലെറ്റർ Q. Okay, so in this case the coordinates of Q are taken as VGS and VDS. അതായത് Qവിൻ്റെ കോർഡിനേറ്റ്സ് when we extend the point to its x-axis to the x coordinate and y coordinate we will be getting what? X coordinate VGS ആയിട്ടും, അതായത് DC വോൾട്ടേജ് VGS ആയിട്ടും, y ആക്സിസിൽ VDS ഡ്രെയിൻ ടു സോഴ്സ് വോൾട്ടേജ് VDS ആയിട്ടുമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, സോ ദ ഔട്ട്പുട്ട് ഡ്രെയിൻ ടു സോഴ്സ് വോൾട്ടേജ് യു ഓൾ നോ ഇറ്റ് ഈസ് ഗിവൺ ബൈ ഓംസ് ലോ വിച്ച് ഇസ് ഈക്വൽ ടു VDD മൈനസ് ID ഇൻറ്റു RD, ആൻഡ് വി നോ ദാറ്റ് ID ഈസ് ഈക്വൽ ടു 1/2 KN into VGS minus VT the whole square if it is operating in which region? Saturation region. Here we are considering the amplifier to be operated in saturation region, hence we are taking the drain current as 1/2 KN into VGS minus VT the whole square. Okay, so applying the value of this drain current in a output voltage equation we'll be getting it as VDS is equal to VDD minus 1/2 KN RD into VGS minus VT the whole square. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, സോ DC ഈക്വലൻറ്റ് സർക്യൂട്ടിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആംപ്ലിഫയർ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയിരിക്കുകയായിരുന്നു. ഓക്കെ, നൗ വാട്ട് വി ആർ ഗോയിങ് ടു ഡു ഇസ് വി ആർ സൂപ്പർ ഇമ്പോസിങ് a voltage with the gate to source DC gate to source voltage which is already present. അതായത് നിങ്ങൾ ഈ ഫിഗറിലോട്ട് നോക്കൂ, റൈറ്റ് സൈഡിൽ കാണുന്ന ഫിഗറിലോട്ട് നോക്കൂ. ഇവിടെ വന്നിരിക്കുന്ന ഡിഫറൻസ് എന്താണ്? VGS എന്ന് പറയുന്നത് നമ്മൾ ഇൻപുട്ടിൽ കൊടുക്കുന്ന ഗേറ്റ് ടു സോഴ്സ് വോൾട്ടേജ് ആണ്. അതാണ് ഈ ക്യാപിറ്റൽ V സഫിക്സിൽ G ക്യാപിറ്റൽ X എന്ന് എഴുതിയിരിക്കുന്നത്. അതിന് തൊട്ട് മുകളിൽ ഒരു സർക്കിളിൽ പ്ലസ് മൈനസ് വെച്ച് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. ഇറ്റ് മീൻസ് ദാറ്റ്
ഒരു ഫങ്ഷൻ ഓഫ് ടൈം ആയിട്ടുള്ള ഒരു അതായത് ടൈമിനനുസരിച്ച് വേരി ചെയ്യുന്ന ഒരു സൈനുസോയിഡൽ സിഗ്നലാണ് ഈ ഒരു BGS എന്ന് സ്മോൾ ലെറ്റർ GS സഫിക്സിൽ സ്മോൾ ലെറ്റർ GX വെച്ച് ഡിനോട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ സൂപ്പർ ഇമ്പോസ് ചെയ്ത് കൊടുക്കുന്ന ഒരു എക്സ്ട്രാ വോൾട്ടേജ് ആണ് വിച്ച് ഇസ് എ ഫങ്ഷൻ ഓഫ് ടൈം. ഓക്കെ, സോ ഗേറ്റ് ടു സോഴ്സ് വോൾട്ടേജ് ഇൻ ടോട്ടൽ എന്ന് പറയുന്നത് ഈസ് VGS. അതാണ് ഗേറ്റിനും സോഴ്സിനും ഇടയ്ക്ക് ഒരു ബ്ലൂ ലെറ്ററിൽ ഡിനോട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇൻഎഫക്റ്റ് കൊടുക്കുന്ന ടോട്ടൽ ഗേറ്റ് ടു സോഴ്സ് വോൾട്ടേജ് എന്ന് പറയുന്നത്. സോ ദിസ് ഗേറ്റ് ടു സോഴ്സ് വോൾട്ടേജ് വിൽ ബി എ ഫങ്ഷൻ ഓഫ് വാട്ട്, നമ്മൾ കൊടുക്കുന്ന DC വോൾട്ടേജിൻ്റെയും നമ്മൾ സൂപ്പർ ഇമ്പോസ് ചെയ്ത ഫങ്ഷൻ ഓഫ് ടൈം ആയിട്ടുള്ള AC വോൾട്ടേജിൻ്റെയും കൂടെ സമ്മായിരിക്കും ഈ നമ്മൾ ഇൻപുട്ടിൽ കൊടുക്കുന്ന VGS. അതാണ് ഇവിടെ ഇക്വേഷനായിട്ട് നമ്മൾ ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. അതായത് VGS ഓഫ് T, അതായത് എഫക്റ്റീവ് ഇൻപുട്ട് വോൾട്ടേജ്, എഫക്റ്റീവ് ഗേറ്റ് ടു സോഴ്സ് വോൾട്ടേജ് ഈസ് എ സം ഓഫ് ദ സൂപ്പർ ഇമ്പോസ്ഡ് BGS, അതായത് സഫിക്സിൽ സ്മോൾ ലെറ്ററിലുള്ളത് പ്ലസ് ദ VGS വിച്ച് ഇസ് ഓൾറെഡി പ്രസൻറ്റ്, അതായത് DC സപ്ലൈ നമ്മൾ കൊടുക്കുന്ന VGS ദാറ്റ് വി നോ. ഓക്കെ, സോ ഇൻപുട്ടിൽ നമ്മൾ കൊടുക്കുന്ന വോൾട്ടേജ് അതാണ് ഈ ബ്ലൂ ലെറ്ററിൽ കാണിക്കുന്ന VGS ആണ്. അതിനെയാണ് ഞാനിവിടെ VGS ഓഫ് T ഈസ് ഈക്വൽ ടു സൂപ്പർ ഇമ്പോസ് ചെയ്ത പുതിയ വോൾട്ടേജ് വിച്ച് ഇസ് എ ഫങ്ഷൻ ഓഫ് ടൈം V സഫിക്സിൽ സ്മോൾ ലെറ്റർ GS എന്നാണ് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സംശയം വരാതിരിക്കാനാണ് സഫിക്സിൽ ഏത് ലെറ്ററാണ് ഡിനോട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ എടുത്ത് പറയുന്നത്. VGS ഓഫ് T പ്ലസ് VGS. ഓക്കെ, വേർ VGS അതായത് സഫിക്സിൽ സ്മോൾ ലെറ്ററിൽ ഡിനോട്ട് ചെയ്തിരിക്കുന്ന VGS ഓഫ് T ഈസ് ദ സൂപ്പർ ഇമ്പോസ് വോൾട്ടേജ്, നമ്മൾ സൂപ്പർ ഇമ്പോസ് ചെയ്ത് കൊടുത്തിരിക്കുന്ന വോൾട്ടേജ് ആണ് അത്, വിച്ച് ഈസ് എ ഫങ്ഷൻ ഓഫ് ടൈം. സോ അപ്പോൾ നമ്മളിവിടെ ഇൻപുട്ടിൽ എത്ര വോൾട്ടേജ്, അതായത് സൂപ്പർ ഇമ്പോസ് ചെയ്ത് നമ്മുടെ DC വോൾട്ടേജ് കൂടാതെ ഒരു ഫങ്ഷൻ ഓഫ് ടൈം ആയിട്ടുള്ള ഒരു സിഗ്നലൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇറ്റ് മീൻസ് ദാറ്റ് ഇറ്റ് ഇസ് എ സൈനുസോയിഡൽ സിഗ്നൽ ദാറ്റ് വി ആർ അപ്ലൈയിങ് ടു ദി ഇൻപുട്ട് ഓഫ് ദി ദിസ് MOSFET ട്രാൻസിസ്റ്റർ. ഓക്കെ, സോ ഇൻപുട്ടിൽ ഗേറ്റ് ടു സോഴ്സ് വോൾട്ടേജ് DC ഗേറ്റ് ടു സോഴ്സ് വോൾട്ടേജ് കൂടാതെ സൂപ്പർ ഇമ്പോസ് ചെയ്ത് VGS എന്ന് പറയുന്ന VGS ഓഫ് T എന്ന് പറയുന്ന ഒരു സിഗ്നലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഎഫക്റ്റായിട്ട് നമ്മുടെ ഗേറ്റ് ടു സോഴ്സ് വോൾട്ടേജ് എന്ന് പറയുന്നത് സൂപ്പർ ഇമ്പോസ് ചെയ്ത വോൾട്ടേജിൻ്റെയും ഓൾറെഡി പ്രസൻ്റ് ആയിട്ടുള്ള DC സപ്ലൈയുടെയും ഒരു സമ്മായിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് പ്രൊപ്പോർഷണൽ അങ്ങനെയുള്ള ഒരു ഔട്ട്പുട്ട് തന്നെ ആയിരിക്കുമല്ലോ നമുക്ക് കിട്ടുന്നതും. ലെറ്റ്സ് സീ. സോ ലുക്ക് അറ്റ് ദി വോൾട്ടേജ് ട്രാൻസ്ഫർ ക്യാരക്ടറിസ്റ്റിക്സ് വിച്ച് ഇസ് ഗിവൺ ഹിയർ. ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അതായത് നോക്ക്, നമ്മൾ ഇൻപുട്ടിൽ എന്ത് വോൾട്ടേജാണ് കൊടുക്കുന്നത്, ഒരു ഫങ്ഷൻ ഓഫ് ടൈം ആയിട്ടുള്ള VGS എന്ന് പറയുന്നത്. ഇവിടെ ഒരു ട്രയാങ്കുലർ വേവ് ഫോം കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഈ ട്രയാങ്കിൾ എന്ന് പറയുന്ന ഒരു വേരിയിങ് ടൈമിനനുസരിച്ച് വേരി ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സിഗ്നലില്ലേ, അതിനെയാണ് VGS എന്ന് ആരോ കൊടുത്തിരിക്കുന്നത് കണ്ടോ. പിന്നെ നമ്മളുടെ VGS എന്ന് ഈ ഗ്രാഫിൽ ഡിനോട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന DC സപ്ലൈ വോൾട്ടേജ് ആണ് VGS എന്ന് ഈ X ആക്സിസിൽ ഗ്രാഫിൽ താഴെ ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ നമ്മുടെ ഒരു AB എന്ന് പറയുന്ന സാച്ചുറേഷൻ റീജിയനിലെ AB എന്ന് പറയുന്ന സെഗ്മെൻറ്റിലാണ് വി ടുക്ക് ദ ഓപ്പറേറ്റിംഗ് പോയിന്റ്. അപ്പോൾ ഓപ്പറേറ്റിംഗ് പോയിന്റിന് എക്രോസ് ആയിട്ടാണ് നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്നത്, നമ്മുടെ ഇൻപുട്ട് സിഗ്നൽ വിച്ച് ഈസ് എ കോമ്പിനേഷൻ ഓഫ് ദ DC വോൾട്ടേജ് ആൻഡ് ദി സൈനുസോയിഡൽ വോൾട്ടേജ് ദാറ്റ് വി ആർ അപ്ലൈയിങ്. ഓക്കെ, സോ അങ്ങനെ ഒരു ട്രയാങ്കുലർ വേവ് ഫോമിനെ നമ്മൾ എങ്ങോട്ടാണ് നമ്മുടെ സാച്ചുറേഷൻ റീജിയനിലെ AB എന്ന് പറയുന്ന ആ ലീനിയർ ആയിട്ടുള്ള സെഗ്മെൻറ്റിൽ Q പോയിൻ്റ്, അതായത് ബയാസിങ് പോയിൻറ്റിലോട്ടാണ് നമ്മൾ ഇൻപുട്ടിനെ അപ്ലൈ ചെയ്യുന്നത്. സോ ഔട്ട്പുട്ടിൽ നമുക്ക് എന്ത് കിട്ടും, നമ്മൾ കൊടുത്ത ഇൻപുട്ടിൻ്റെ ആംപ്ലിഫൈഡ് വേർഷൻ വിൽ ബി ഒബ്റ്റെയിൻഡ് അറ്റ് ദി ഔട്ട്പുട്ട്. കാണാൻ പറ്റുന്നില്ലേ, ഇൻപുട്ട് കൊടുത്തതിനെക്കാട്ടി അതിൻ്റെ ആംപ്ലിഫൈഡ് ആയിട്ടുള്ള ഒരു വേർഷനാണ് നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടിയത്. സോ ദിസ് ഈസ് ഹൗ എ MOSFET ആംപ്ലിഫയർ ഇസ് വർക്കിംഗ്. സോ ഇതല്ലേ ഒരു ആംപ്ലിഫയർ ചെയ്യേണ്ടത്. ആംപ്ലിഫയർ എന്താ ചെയ്യേണ്ടത്, നമ്മൾ എന്താണോ ഇൻപുട്ടിൽ കൊടുക്കുന്നത് അതിനെ ആംപ്ലിഫൈ ചെയ്തിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടണം. സോ നമ്മളിവിടെ ഇൻപുട്ടിൽ ഒരു ട്രയാങ്കുലർ വേവ് ഫോം കൊടുത്ത് ഇറ്റ് ഈസ് അപ്ലൈഡ് അക്രോസ് വിച്ച് പോയിൻറ്റ്, ഓപ്പറേറ്റിംഗ് പോയിൻറ്റ് ഓഫ് ദി ട്രാൻസിസ്റ്റർ. സോ ഔട്ട്പുട്ടിൽ നമുക്ക് എന്ത് കിട്ടി, ആംപ്ലിഫൈഡ് വേർഷൻ ഓഫ് ദി ഇൻപുട്ട് സിഗ്നൽ നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടി.
സോ നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടിയ ടൈമിനനുസരിച്ച് വേരി ചെയ്യുന്ന ഡ്രെയിൻ ടു സോഴ്സ് വോൾട്ടേജിനെയാണ് അവിടെ ഒരു ആരോ കൊടുത്തിട്ട് VDS എന്ന് റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ ഔട്ട്പുട്ട്, അതായത് വൈ ആക്സിസിൽ ക്യൂ പോയിന്റിന് നേരെ മാർക്ക് ചെയ്തിരിക്കുന്ന VDS എന്ന് പറയുന്നത് നമ്മുടെ DC വോൾട്ടേജ് ആണ്. സോ ഈ VDSൻ്റെയും ഈ കിട്ടിയ ടൈമിനനുസരിച്ച് വേരി ചെയ്യുന്ന ആംപ്ലിഫൈഡ് വേർഷൻ ഓഫ് വോൾട്ടേജിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷൻ VDS ആയിരിക്കും. എന്താ ഇവിടെ ബോൾഡ് ലെറ്ററിൽ റൈറ്റ് സൈഡിൽ എഴുതിയിരിക്കുന്നത് കണ്ടോ, ആ VDS ആയിരിക്കും നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, ടോട്ടൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഓക്കെ, സോ എങ്ങനെയാണ് ഒരു ആംപ്ലിഫയർ, മോസ്ഫെറ്റ് ആംപ്ലിഫയർ എങ്ങനെയാണ് ലീനിയർ ആംപ്ലിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്നത്? AB എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ വി ആർ ടേക്കിംഗ് ദ ക്യൂ പോയിന്റ് ആൻഡ് അക്രോസ് ദ ക്യൂ പോയിന്റ് വി ആർ അപ്ലൈയിങ് ദ ഇൻപുട്ട്. അപ്പോൾ ഇൻപുട്ട് അപ്ലൈ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എന്ത് കിട്ടും? ആംപ്ലിഫൈഡ് വേർഷൻ ഓഫ് ദി ഇൻപുട്ട് കിട്ടും അറ്റ് ദി ഔട്ട്പുട്ട്. ഓക്കെ, സോ ദ ഷോർട്ടർ ദ സെഗ്മെൻറ്റ് ദ ഗ്രേറ്റർ ദ ലീനിയറിറ്റി അച്ചീവ്ഡ്. അതായത് എത്രമാത്രം നമ്മളിപ്പോൾ AB എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ ഇവിടെ ഇത്രയും സെഗ്മെൻറ്റിലാണ് നമ്മൾ ഇൻപുട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ 3 ലൈൻസ് മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടില്ല? അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റ് എടുത്താൽ ഏകദേശം നമ്മുടെ AB എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ അത്രയും ഒരു പോർഷൻ എന്ന് പറയുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ തന്നെ ഇരിക്കുമല്ലേ. അതുകൊണ്ടാണ് ലീനിയർ ആംപ്ലിഫിക്കേഷൻ ക്യൂ പോയിൻ്റ് അവിടെ എടുത്തിട്ട് ഇൻപുട്ട് കൊടുക്കുമ്പോൾ ലീനിയർ ആംപ്ലിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ AB എന്ന് പറയുന്ന സെഗ്മെൻറ്റ് ടോട്ടലായിട്ട് കൺസിഡർ ചെയ്യുമ്പം ഇറ്റ് ഡസൻ ലുക്ക് ലൈക്ക് എ സ്ട്രെയിറ്റ് ലൈൻ. പക്ഷേ അതിൻ്റെ തന്നെ ഒരു പോർഷൻ കൺസിഡർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ ഉണ്ട്. അവിടെയാണ് നമ്മൾ നമ്മുടെ ബയാസ് പോയിൻ്റ് എടുത്ത് ഇൻപുട്ട് അപ്ലൈ ചെയ്ത് ഔട്ട്പുട്ട് ഒബ്റ്റെയിൻ ചെയ്തിരിക്കുന്നത്. സോ എത്രമാത്രം ഷോർട്ടറായിട്ട് നമുക്ക് സെഗ്മെൻറ്റ് എടുക്കാൻ പറ്റുമോ അത്രയും നല്ലൊരു ഔട്ട്പുട്ടായിരിക്കും. ആ ഔട്ട്പുട്ടിൽ അത്രയും നല്ല ലീനിയർ ആയിട്ടുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നത്. So the shorter the segment, the greater the linearity achieved is, and the closer to an ideal, and the output obtained will be closer to an ideal triangular wave. ഓക്കെ, സോ എത്രമാത്രം ഷോർട്ടറായിട്ട് സെഗ്മെൻറ്റ് എടുക്കുന്നോ അത്രമാത്രം ലീനിയർ ആയിരിക്കും, അതുപോലെ തന്നെ അത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ട്രയാങ്കുലർ വേവ് ഔട്ട്പുട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. സോ വി നോ ദാറ്റ് VGS of T is the sinusoidal input that we are superimposing to the gate. So when VGS of T is kept small, അതായത് ഇൻപുട്ടിൽ കൊടുക്കുന്ന ടൈം വേരിയിങ് ആയിട്ടുള്ള സിഗ്നൽ is kept small, അതിന് പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള ഔട്ട്പുട്ടിൽ കിട്ടുന്ന ടൈം വേരിയിങ് സിഗ്നലും എന്ത് തന്നെ ആയിരിക്കും? സ്മോൾ തന്നെ ആയിരിക്കും. ഇറ്റ് മീൻസ് ദാറ്റ് VGS of T ഈസ് പ്രൊപ്പോർഷണൽ ടു VDS of T. കാര്യം നമ്മൾ ലീനിയർ ആണെന്ന് പറഞ്ഞു. സോ ദ ഔട്ട്പുട്ട് ടൈം വേരിയിങ് drain to source voltage will be proportional to the input time varying gate to source voltage. So അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? VGS of T which is a superimposed voltage at the gate which is varying with time is given by VGS of T will be proportional to the output time varying signal VDS of T. സോ ഈ പ്രൊപ്പോർഷണാലിറ്റി സൈനെ നമ്മളൊരു കോൺസ്റ്റൻറ്റ് വെച്ച് റീപ്ലേസ് ചെയ്യുവാണ്. സോ VGS of T will be equal to AV which is the constant, proportionality constant, into VDS of T, and this proportionality constant is called the small signal voltage gain of the amplifier. സോ ഈ AV എന്ന് പറയുന്ന പാരാമീറ്ററിനെയാണ് സ്മോൾ സിഗ്നൽ വോൾട്ടേജ് ഗെയിൻ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, സോ ദ സ്മോൾ സിഗ്നൽ വോൾട്ടേജ് ഗെയിൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ആ നമ്മളെടുത്ത സെഗ്മെൻറ്റിൻ്റെ സ്ലോപ്പായിരിക്കും സ്മോൾ സിഗ്നൽ വോൾട്ടേജ് ഗെയിൻ എന്ന് പറയുന്നത്. നമ്മൾ ആ ഗ്രാഫിൽ ക്യൂ പോയിൻ്റ് എടുത്ത ആ ഒരു സെഗ്മെൻ്റ് ഇല്ലേ, അതിൻ്റെ സ്ലോപ്പായിരിക്കും നമ്മുടെ സ്മോൾ സിഗ്നൽ വോൾട്ടേജ് ഗെയിൻ എന്ന് പറയുന്നത്. സോ ഹൗ യു വിൽ കാൽക്കുലേറ്റ് സ്ലോപ്പ്? നിങ്ങൾക്കറിയാം dy/dx, ലൈനിൻ്റെ സ്ലോപ്പ് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ള ഇക്വേഷനാണ്, മാത്തമാറ്റിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്, dy/dx. സോ ഇവിടെ നമ്മുടെ y ആക്സിസിൽ എന്താണ്? dVDS ബൈ x ആക്സിസിൽ എന്താണ്? dVGS. അറ്റ് VGS ഈസ് ഈക്വൽ ടു VGS. അറ്റ് എന്താണ്? VGS ഈസ് ഈക്വൽ ടു VGS. കാര്യം എന്താണ്? ഈ V സഫിക്സിൽ ക്യാപിറ്റൽ GX എന്ന് പറയുന്നതാണ് ക്യൂ പോയിൻറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്മുടെ x ആക്സിസിലെ
കോർഡിനേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് നമ്മൾ ചെയ്ത് നോക്കുമ്പം നിങ്ങൾ ഡെറിവേഷൻ പഠിക്കേണ്ട. യു വിൽ ഗെറ്റ് യുവർ സ്മോൾ സിഗ്നൽ. അതായത് നമ്മൾ ഡെറിവേഷൻ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജിന് ഡെറിവേഷൻ ചെയ്ത് നോക്കുമ്പം ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നോക്കുമ്പം വി വിൽ ഗെറ്റ് അവർ വോൾട്ടേജ് ഗെയിൻ എ വി ആസ് -kn into VGS minus VT into RD. So the gain, that is the small signal voltage gain. എന്തുകൊണ്ടാണ് സ്മോൾ സിഗ്നൽ വോൾട്ടേജ് ഗെയിൻ എന്ന് ഇതിനെ പറയുന്നത്? നമ്മൾ അപ്ലൈ ചെയ്തത് എ സി വോൾട്ടേജ് ആണ് അല്ലേ? VGS നമ്മൾ ഇൻപുട്ടിൽ കൊടുത്തത് ഇസ് എ കോമ്പിനേഷൻ ഓഫ് എ സി ആൻഡ് ഡി സി വോൾട്ടേജ്. പക്ഷെ നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത് എന്താ? നമ്മളൊരു ട്രയാങ്കുലർ വേവ് ഫോം ഇൻപുട്ടിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ ടൈം വേരിയിങ് സിഗ്നൽ. ഔട്ട്പുട്ടിൽ കിട്ടുന്നതും ഒരു ടൈം വേരിയിങ് സിഗ്നലാണ്. ആ രണ്ട് ടൈം വേരിയിങ് സിഗ്നലിൻ്റെ ഗെയിൻ ആണ് സ്മോൾ സിഗ്നൽ വോൾട്ടേജ് ഗെയിൻ എന്ന് പറയുന്നത്. ആൻഡ് ഇറ്റ് ഈസ് ഗിവൺ ബൈ എ വി ഈസ് ഈക്വൽ ടു -kn VOV. എന്താണ് VOV എന്ന് പറയുന്നത്? ഓവർ ഡ്രൈവ് വോൾട്ടേജ് വിച്ച് ഇസ് ഈക്വൽ ടു VGS മൈനസ് VT. അതായത് VGS മൈനസ് VTയെ റീപ്ലേസ് ചെയ്തിരിക്കുവാണ്. എന്തുകൊണ്ട്? ഓവർ ഡ്രൈവ് വോൾട്ടേജ് കൊണ്ട്. വി നോ ദറ്റ് ഓവർ ഡ്രൈവ് വോൾട്ടേജ് ഈസ് ഈക്വൽ ടു VGS മൈനസ് VT. So the final equation for small signal voltage gain is given by AV is equal to -kn into VOV into RD, where VOV is equal to VGS minus VT. So നമുക്ക് നമ്മുടെ കിട്ടിയ വോൾട്ടേജ് ഗെയിൻ എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഇറ്റ് ഈസ് നെഗറ്റീവ്. സോ ആ വോൾട്ടേജ് ഗെയിൻ ഈസ് നെഗറ്റീവ്. സോ എഗെയിൻ ലുക്ക് അറ്റ് ദി ഗ്രാഫ്. നിങ്ങൾക്കിപ്പോൾ അത് കൂടുതൽ ക്ലിയർ ആവും. നമ്മൾ ഇൻപുട്ടിൽ വി ആർ അപ്ലൈയിങ് എ ട്രയാങ്കുലർ വേവ് ഫോം ആൻഡ് ഔട്ട്പുട്ടിൽ നമുക്ക് കിട്ടുന്ന ട്രയാങ്കുലർ വേവ് ഫോം എങ്ങനെയുള്ളതാണ്? നമ്മൾ കൊടുത്ത അതേ ഫേസിലാണോ? ഒരിക്കലും അല്ലല്ലേ. 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് ഉള്ള ഒരു സിഗ്നൽ ആയിരിക്കും നമുക്ക് എപ്പോഴും മോസ്ഫെറ്റ് ആംപ്ലിഫയറിന് നമ്മൾ ഇൻപുട്ടിൽ കൊടുക്കുന്നത്. 180 ഡിഗ്രി ഔട്ട് ഓഫ് ഫേസ് ആയിട്ടായിരിക്കും നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുന്നത്. So it means that the amplifier is an inverting amplifier. അതായത് നമുക്ക് ഗെയിനിൻ്റെ ഇക്വേഷനകത്തു നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട് the gain is negative, which means that the MOSFET amplifier is an inverting amplifier, that there is a 180 degree phase shift between the input and the output signals. നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനെ 180 ഡിഗ്രി ഔട്ട് ഓഫ് ഫേസിലായിരിക്കും നമുക്ക് എവിടെ കിട്ടുന്നത്? ഔട്ട്പുട്ടിൽ കിട്ടുന്നത്. ആൻഡ് ലുക്ക് അറ്റ് ദി ഇക്വേഷൻ. നമ്മുടെ ഗെയിൻ എന്ന് പറയുന്നത് ഈസ് പ്രൊപ്പോർഷണൽ ടു എന്തിനൊക്കെ പ്രൊപ്പോർഷണലാണ്? ലോഡ് റെസിസ്റ്റൻസ് RDക്ക് പ്രൊപ്പോർഷണലാണ്. ഓവർ ഡ്രൈവ് വോൾട്ടേജ് VOVക്ക് പ്രൊപ്പോർഷണലാണ്. അതുപോലെ തന്നെ ട്രാൻസിസ്റ്ററിൻ്റെ കോൺസ്റ്റൻറ്റ് വാല്യൂ, അതായത് ട്രാൻസ് കണ്ടക്റ്റൻസ് പാരാമീറ്റർ KN എന്ന് പറയുന്നത് എന്താ? നിങ്ങൾക്ക് അറിയാം അല്ലേ? KN എന്താണ്? μnCox W/L നമ്മൾ KN എന്ന് പറയുന്നത്. സോ നമ്മുടെ ട്രാൻസിസ്റ്ററിൻ്റെ ഗെയിൻ എന്ന് പറയുന്നത് ഈസ് പ്രൊപ്പോർഷണൽ ടു KN, ദ കോൺസ്റ്റൻറ്റ് KN, VOV which is the overdrive voltage, and RD which is the drain load. So the gain obtained, അതായത് നമ്മൾ ഒരു ഇൻപുട്ടിൽ DC വോൾട്ടേജ് കൂടാതെ സൂപ്പർഇമ്പോസ് ചെയ്ത് ഒരു ടൈം വേരിയിങ് ആയിട്ടുള്ള സിഗ്നൽ ഇൻപുട്ടിൽ അപ്ലൈ ചെയ്യുവാണ്. ഇത് എവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്? നമ്മൾ എടുത്ത AB എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ ഒരു ലീനിയർ റീജിയൻ കൺസിഡർ ചെയ്തിട്ട് അവിടെ Q പോയിൻ്റ് ഫോം ചെയ്ത്, അതായത് ബയാസ് പോയിൻ്റ് അഥവാ ഓപ്പറേറ്റിംഗ് പോയിൻറ്റിന് എക്രോസ് ആയിട്ടാണ് ഇൻപുട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. സോ വിൽ ഗെറ്റ് വാട്ട്? 180 ഡിഗ്രി ഔട്ട് ഓഫ് ഫേസ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇറ്റ് മീൻസ് ദാറ്റ് ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിൽ 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് ഉണ്ട്. ആൻഡ് ഇറ്റ് സിഗ്നിഫൈസ് ദാറ്റ് ദ ആംപ്ലിഫയർ ഇസ് ആൻ ഇൻവേർട്ടിംഗ് വൺ ആൻഡ് ദ ഗെയിൻ ഒബ്റ്റെയിൻഡ് ഇസ് നെഗറ്റീവ്. ഓക്കെ, ആൻഡ് it is clear from the equation of gain that it is proportional to the load resistance, the overdrive voltage, and to the transistor transconductance parameters. Okay, so ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. If you have any doubt, you can ask me. Okay, thank you.